എന്താണ് ഇപ്പൊ പോണം? എങ്ങോട്ട്? രാവിലെ തന്നെ പത്രം കിട്ടിയപ്പോ ഞാൻ വായിച്ചു, അതിൽ ഓടി വന്നാ ഇതിനുള്ളിൽ ഒന്ന് നോക്കി. എന്നാണ് ചേട്ടാ കൊച്ചിനാണോ ടോർച്ച് അടിക്കുന്നത്? ആരാണ് ചോദിച്ചത്? ഡയറി മേല കൊച്ചിനെ ടോർച്ച് അടിക്കോ, വീട്ടുകാർ തെറി പറയോ, കണ്ണെതിരി വല്ലോ കാണിക്കോ ചെയ്താ പോക്സോട് ചെയ്യാനകത്തിടും. മനസ്സിലായോ? ഒരാഴ്ചത്തേക്ക് എന്നെ വിട്ടിട്ടേക്കണേ. ബുദ്ധിമാൻ. അപ്പൊ വാടകയില്ലാതെ താമസിക്കാമെന്ന് കരുതിയല്ലേ? കൊച്ചുങ്ങളായാലേ കരയും, അതും കഥല്ലേ അറിയത്തുള്ളൂ. ആലോചന കരയുന്നേ. കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ കോലും മിഠായി ഡായ് ഡായ്. കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ കോലും മിഠായി ഡായ് ഡായ്. ഞാൻ വരില്ല.